ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷോപ്പ് ഫെയർലാൻഡ് അക്വേറിയം, പത്തനംതിട്ട മൈജി നന്ദിലത്ത് അതിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോക്കട്ടയിലുണ്ട്, അതുപോലെ തന്നെ കൊണൂറുകളുണ്ട്, ആഫ്രിക്കനുണ്ട്, എല്ലാ വെറൈറ്റീസും വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക, കണ്ടാലേ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസും വില വിവരങ്ങളും എല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഫസ്റ്റ് വീഡിയോയിലോട്ട് പോകുന്നത് ജണ്ടാ കൊണൂറാണ്. ജണ്ടാ കൊണൂറിൻ്റെ അത്യാവശ്യം നല്ല കളറുള്ളതാണ്, നല്ല റെഡ് ഉള്ളതാണ് ജണ്ടാ കൊണൂറ്. 2 വയസ്സ് പ്രായമുള്ള DNA കൺഫേം ചെയ്തതിന് 14,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 14,000 രൂപ. 2 വയസ്സ് പ്രായമുള്ള ജണ്ടാ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്ന കോക്കട്ടയിലാണ്. കോക്കട്ടയിലിൻ്റെ ഗ്രേ ആണ്, ഏകദേശം 11 മാസമൊക്കെ പ്രായമുള്ള ഗ്രേ ആണ്. അതിന് വരുന്ന പ്രൈസ് 2,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2,000 രൂപ. കോക്കട്ടയിലിൻ്റെ ഗ്രേ ആണ്, അതിന് ജോഡിക്ക് വരുന്നതാണ് 2,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ലുട്ടിനോയാണ്, ഏകദേശം 8 മാസമൊക്കെ പ്രായമുള്ള ലുട്ടിനോയാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2,500 രൂപയാണ്. ലുട്ടിനോയുടെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. നമുക്ക് ഏകദേശം 6 മാസം തൊട്ട് 1 ഇയർ വരെ പ്രായമുള്ള ലുട്ടിനോ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 10 ജോഡിയോളം അവൈലബിൾ ആയിട്ടുണ്ട് ലുട്ടിനോടെ. ഇതിന് വരുന്ന പ്രൈസാണ് 2,500 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടയിൽ തന്നെയാണ്. കോക്കട്ടയിലിൻ്റെ വൈറ്റ് ഫേസും അതുപോലെ ലുട്ടിനോ പേളുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസും ജോഡിക്ക് 2,500 രൂപയാണ്. വൈറ്റ് ഫേസൊക്കെ നല്ല കളറായതാണ്, ഹെഡിലോട്ടൊക്കെ അത്യാവശ്യം നല്ല വൈറ്റ് ആയതാണ്. അതിന് വരുന്ന പ്രൈസാണ് ജോഡിക്ക് 2,500 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടയിലാണ്. കോക്കട്ടയിലിൻ്റെ പൈഡാണ്, നല്ല ക്വാളിറ്റിയുള്ള പൈഡ് കോക്കട്ടയിലാണ്. അതിന് വരുന്ന പ്രൈസ് 3,000 രൂപയാണ് ജോഡി വരുന്നത്. കോക്കട്ടയിലിൻ്റെ പൈഡാണ്, ഏകദേശം 10 മാസമൊക്കെ പ്രായമുള്ളതാണ്. 10 മാസമൊക്കെ പ്രായമുള്ള പൈഡാണ്. നെക്സ്റ്റ് വരുന്നത് ലുട്ടിനോയും അതുപോലെ പൈഡോടുള്ളൊരു പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 2,500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2,500 രൂപ. പൈഡും അതുപോലെ തന്നെ ലുട്ടിനോയും കൂടെ ഉള്ള പെയറാണ്. പെയറിന് വരുന്ന പ്രൈസ് 2,500 രൂപ. നെക്സ്റ്റ് വരുന്ന ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ മാസ്കാണ്, ഫിഷർ മാസ്കാണ്. അതിന് വരുന്ന പ്രൈസ് 1,500 രൂപയാണ് ജോഡി വരുന്നത്. അഡൽട്ടായിട്ടുള്ളതാണ്. അഡൽട്ടാകുമ്പോൾ ഇത്രയും ഫുള്ള് കളറാകത്തുള്ളൂ. ഹെഡിലൊക്കെ ഇത്രയും ബ്ലാക്ക് ആവണമെങ്കിൽ ഏകദേശം ഒരു 8 മാസമൊക്കെ കഴിയണം. ഇത് അഡൽട്ടായിട്ടുള്ളതാണ്, 1 ഇയർ ആയ അഡൽട്ടായിട്ടുള്ള മാസ്കാണ്. അതിന് വരുന്ന പ്രൈസാണ് ജോഡിക്ക് 1,500 രൂപ. നെക്സ്റ്റ് വരുന്നത് ഒപ്പലൈൻ സീരീസ് ആണ്. ആഫ്രിക്കൻ്റെ ഗ്രീൻവുഡ് ഒപ്പലൈനും അതുപോലെ തന്നെ ലുട്ടിനോ ഒപ്പലൈനുമാണ്. ഒപ്പലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ടിൽ ഹെഡിൽ റെഡ് വരുന്നതാണ്. ഫുള്ളായിട്ട് റൗണ്ടിൽ അതിൻ്റെ ഹെഡിൽ നല്ല റെഡായിരിക്കും. അതിന് വരുന്ന പ്രൈസാണ് ജോഡിക്ക് 1,500 രൂപയാണ്. ജോഡിക്ക് 1,500 രൂപയാണ്. ഒപ്പലൈൻ സീരീസാണ്. നെക്സ്റ്റ് വരുന്നത് ഹെലികോപ്റ്റർ ബജീസാണ്. അഡൽട്ടായിട്ടുള്ള ഹെലികോപ്റ്റർ ബജീസാണ്. അതിന് വരുന്ന പ്രൈസ് 2,500 രൂപയാണ് ജോഡി വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എൻ്റെ ഫെദറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഹെലികോപ്റ്റർ ബജീസാണ്. അതിന് ജോഡിക്കാണ് 2,500 രൂപ. നെക്സ്റ്റ് വരുന്നത് ജാവയാണ്. ജാവയുടെ അഡൽറ്റാണ്. അതിന് വരുന്ന പ്രൈസ് 1,200 രൂപയാണ് ജോഡി വരുന്നത്. അതിനകത്ത് നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, ഫോൺ കളർ വരുന്നുണ്ട്, എല്ലാ വെറൈറ്റി കളറും അവൈലബിൾ ആണ്. നമുക്ക് വൈറ്റ് കളറും അവൈലബിൾ ആണ്. വൈറ്റ് വരുന്നത് 1,500 രൂപയാണ് ജോഡി വരുന്നത്. ഇത് അഡൽട്ടായിട്ടുള്ളതാണ്. അഡൽട്ടാകുമ്പോൾ അതിൻ്റെ ഫേസിലെ കറക്റ്റായിട്ടുള്ള ആ മാർക്കിങ് കാര്യങ്ങൾ കറക്റ്റായിട്ട് വരണമെങ്കിൽ ഏകദേശം ഒരു 7 മാസമൊക്കെ ആയാലേ കറക്റ്റായിട്ട് അതിൻ്റെ ഫേസിൽ മാർക്കിങ് വരത്തുള്ളൂ.
ഇതൊക്കെ 1 ഇയർ ആയ ജാവയാണ്. നമുക്ക് മെയിലും ഫീമെയിലും എല്ലാം തിരിയാറായതാണ്. പിന്നെ മെയിലും ഫീമെയിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. മെയിലിന് കണ്ണിന് റിങ് നല്ല ഡാർക്ക് ആയിരിക്കും, റെഡ് ആയിരിക്കും. ഫീമെയിൽ വരുമ്പോൾ ലൈറ്റായിട്ടുള്ള റിങ് ആയിരിക്കും വരുന്നത്. ഇതിന് വരുന്ന പ്രൈസാണ് ജോഡിക്ക് 1200 രൂപ. നെക്സ്റ്റ് വരുന്ന പൈനാപ്പിൾ കുണൂറാണ്. പൈനാപ്പിൾ കുണൂറിന് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് ഷോപ്പിൽ. ഏകദേശം നമുക്കൊരു 6 ജോഡിയോളം അവൈലബിൾ ആയിട്ടുണ്ട് പൈനാപ്പിളിൻ്റെ. അത്യാവശ്യം റെഡൊക്കെ ആയതാണ്, ചെസ്റ്റിലൊക്കെ റെഡൊക്കെ ആയ പൈനാപ്പിൾ കുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപയാണ്. പൈനാപ്പിൾ കുണൂറിന് ജോഡിക്കാണ് 4000 രൂപ. നെക്സ്റ്റ് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ അഡൽറ്റാണ്, അഡൽറ്റ് ബ്രീഡിംഗ് പെയറാണ്. അതിന് ജോഡിക്ക് 23000 രൂപയാണ്. ഫുള്ള് കളറൊക്കെ ആയതാണ്. എൻ്റെ ഫേസിലോട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. അതുപോലെ വിൻസയിലോട്ടൊക്കെ നല്ല യെല്ലോ കളർ ആയതാണ്. ഫുൾ യെല്ലോ ആയ അഡൽറ്റ് ബ്രീഡിംഗ് പെയറാണ് സൺകുണൂറിൻ്റെ. ഇതിന് വരുന്ന പ്രൈസാണ് ജോഡിക്ക് 23000 രൂപ. നെക്സ്റ്റ് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ ഏകദേശം ഒരു 8 മാസമൊക്കെ പ്രായമായ സൺകുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 15000 രൂപയാണ്. DNA കൺഫേം ചെയ്ത പെയറാണ് സൺകുണൂറിൻ്റെ. അത്യാവശ്യം യെല്ലോ കളറൊക്കെ നല്ലപോലെ പൊട്ടി തുടങ്ങിയതാണ് വിൻസയിലൊക്കെ. ഏകദേശം ഒരു 3 മാസം 4 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ യെല്ലോ കളറാകും. ഫുള്ള് വിൻസയിലെല്ലാം നല്ല യെല്ലോ ആവും. അതിന് വരുന്ന പ്രൈസാണ് ജോഡിക്കാണ് 15000 രൂപ. നെക്സ്റ്റ് വരുന്ന ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഒപ്പലൈനും അതുപോലെ തന്നെ ലുട്ടിനോ പീച്ചും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 1300 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 1300 രൂപ. ഒപ്പലൈനും അതുപോലെ തന്നെ ലുട്ടിനോ പീച്ചും ഉള്ള പെയറാണ്. പെയറിന് വരുന്നത് 1300 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസാണ്. ബ്ലൂ സീരീസ് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് 7000 രൂപയാണ് ജോഡി വരുന്നത്. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻസയിലൊക്കെ നല്ല കളറായിരിക്കും, ബ്ലൂ കളറായിരിക്കും. നമുക്ക് ബ്ലൂ സീരീസിൽ ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും നല്ല യെല്ലോ കളറായിരിക്കും വിൻസയിലൊക്കെ വരുന്നത്. അതിനാണ് ജോഡിക്കാണ് 7000 രൂപ.